inserting recorded sound effect or inbuilt sound effect. നമ്മുടെ ഈ മൊഡ്യൂളിലെ ലാസ്റ്റ് ടോപ്പിക്കാണിത്. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഒരു റെക്കോർഡഡ് സൗണ്ട് നമ്മുടെ പവർ പോയിൻറ്റ് സ്ലൈഡിലേക്ക് എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇൻസേർട്ടിങ് റെക്കോർഡഡ് സൗണ്ട് എഫക്റ്റ് ഓർ ഇൻബിൽറ്റ് സൗണ്ട് എഫക്റ്റ്. അപ്പോൾ അതിനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ പി സിയിൽ നിന്ന് നമുക്കൊരു ഓഡിയോ എടുത്തിട്ട് അത് നമ്മുടെ പവർ പോയിൻറ്റിലെ സ്ലൈഡിലേക്ക് ആഡ് ചെയ്യാം. അതായത് നമ്മുടെ പി സി എന്ന് പറയുമ്പോൾ എന്താണ്, പേഴ്സണൽ കമ്പ്യൂട്ടർ അല്ല, നമ്മുടെ സിസ്റ്റത്തിൽ തന്നെ നമ്മൾ നേരത്തെ സ്റ്റോർ ചെയ്ത് വെച്ച ഒരു ഓഡിയോ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യാം, സ്ലൈഡിലേക്ക് ആഡ് ചെയ്യാം. അതിനുള്ള ഓപ്ഷനാണ് ഇൻസേർട്ടിൽ ഓഡിയോ എന്ന മെനു എടുക്കുക. ഇൻസേർട്ടിൽ ഓഡിയോ എടുത്താൽ അതിലുണ്ടാവും മൈ പി സി എന്ന്, ഓഡിയോ ഓൺ മൈ പി സി എന്നുണ്ടാവും. അതായത് നമ്മുടെ സിസ്റ്റത്തിലുള്ള ഓഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എവിടെയാണോ നമ്മുടെ ഓഡിയോ കിടക്കുന്നത് അതെന്ത് ചെയ്യുക, ബ്രൗസ് ചെയ്തെടുക്കുക. ഡെസ്ക്ടോപ്പിലോ അല്ലെങ്കിൽ മ്യൂസിക് ഫോൾഡറിലോ എവിടെയാണോ നമ്മുടെ ഓഡിയോ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടെ നിന്ന് അതെന്ത് ചെയ്യുക, ബ്രൗസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുത്താൽ മതി, ഇൻസേർട്ട് കൊടുത്താൽ മതി. താഴെ കണ്ടല്ലോ ആ ഫിഗറിൽ, ആ ഒരു സ്ക്രീനിൽ കണ്ടില്ലേ താഴെ ബ്രൗസ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് കിടക്കുന്നത് മ്യൂസിക് എന്ന ഫോൾഡറിലാണ്, ലൈബ്രറീസിലെ മ്യൂസിക് എന്ന ഫോൾഡറിലാണ്. ഓട്ടം ലീവ്സ് എന്ന ഓഡിയോ കിടക്കുന്നത് അത് സെലക്ട് ചെയ്യുക, then ഇൻസേർട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായിക്കോളും, നമ്മുടെ സ്ലൈഡിലേക്ക് ഇൻസേർട്ട് ആയിക്കോളും. then ഇനി റെക്കോർഡ് ചെയ്യുക, ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഇൻസേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനും നമ്മൾ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ ആ സ്റ്റെപ്പ് തന്നെയാണ്. ഇൻസേർട്ടിൽ ഓഡിയോ എടുക്കുക, അപ്പോൾ അതിൽ എന്തുണ്ടായിരിക്കും, റെക്കോർഡ് ഓഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഇത് നമ്മുടെ പവർ പോയിൻ്റിൻ്റെ വേർഷൻ മാറുന്നതിനനുസരിച്ച് ഓപ്ഷൻസിലൊക്കെ ചേഞ്ചസ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ പഴയ പവർ പോയിൻറ്റ് വേർഷൻസ് ആണെങ്കിൽ അതിൽ വേറെ എക്സ്ട്രാ ഓപ്ഷൻസൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോഴത്തേതിലാണ്, ഏറ്റവും പുതിയ വേർഷൻസിലാണ് ഈ രണ്ട് ഓപ്ഷൻസ് കാണാറ്. റെക്കോർഡ് ഓഡിയോ എന്ന റെക്കോർഡ് ഓഡിയോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇൻസേർട്ടിൽ ഓഡിയോ എടുക്കുക, അതിൽ റെക്കോർഡ് ഓഡിയോ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ റെക്കോർഡ് ഓഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തെടുക്കുക, ഒരു വിൻഡോ വരും. റെക്കോർഡ് സൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിൻഡോ വരും. അതിൽ നെയിം എന്ന് പറയുന്ന ഒരു ലേബൽ ഉണ്ടാവും. നെയിമിന് നേരെ ഒരു ടെക്സ്റ്റ് ബോക്സ് ഉണ്ടായിരിക്കും. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പോകുന്ന ഓഡിയോയ്ക്ക് ഒരു പേര് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ കൊടുക്കണ്ട. ഇപ്പോൾ ഈ ഒരു ഫിഗറിൽ, ഈ ഒരു വിൻഡോയിൽ കാണിച്ചിട്ടുള്ളത് എന്താണ്, സ്ലൈഡ് 5 കമൻറ്ററി എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള ഒരു പേര് കൊടുക്കാം. ദെൻ ആ വിൻഡോയിൽ തന്നെ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ആ റെഡ് കളർ ഡോട്ട് ഉണ്ടല്ലോ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ പേര് കൊടുക്കുക, ദെൻ റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യാനായാൽ ആ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദെൻ റെക്കോർഡിംഗ് ഫിനിഷ് ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ആ നടുവിലുള്ള സ്ക്വയർ സിമ്പിൾ ഉണ്ടല്ലോ അത് ക്ലിക്ക് ചെയ്യുക. അതെന്തിനു വേണ്ടിയിട്ടാണ്, സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡ് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സ്ക്വയറും അതിനടുത്തുള്ള സ്ക്വയറും ക്ലിക്ക് ചെയ്യുക. ദെൻ അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താണ്, നമ്മൾ റെക്കോർഡ് ചെയ്തത് ഒന്ന് കേട്ട് നോക്കണം, അല്ലേ, കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളത് കേട്ട് നോക്കണം. അപ്പോൾ അതിനു വേണ്ടി തൊട്ടടുത്തൊരു പ്ലേ ബട്ടൺ ഉണ്ടായിരിക്കും, അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കേട്ട് നോക്കാം. ദെൻ അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ആ താഴെയുള്ള ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. എല്ലാം കഴിഞ്ഞു, പേര് കൊടുത്തു, റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തു, കഴിഞ്ഞപ്പോൾ സ്റ്റോപ്പ് ചെയ്തു, തന്നെ നമ്മൾ പ്ലേ ചെയ്ത് നോക്കി. എല്ലാം കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ലൈഡിലേക്ക് ഒരു ഓഡിയോ ഫയൽ ഇൻസേർട്ട് ആവും. ഇതാണ് ആ ഓഡിയോ ഫയൽ ഉണ്ടാവും. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ലൈഡിലേക്ക് ഇൻസേർട്ട് ആയിക്കോളും. ദെൻ ആ ഓഡിയോ ഫയൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ദെൻ അതിൽ പ്ലേ ബട്ടണും പോസ് ബട്ടണും ഉണ്ടാവും. പ്ലേ ബട്ടൺ തന്നെയാണ് പോസ് ബട്ടൺ. ആ ഒരു ബട്ടൺ എന്ത് ചെയ്യുക, ഓഡിയോ ഫയലിന് താഴെയായിട്ടുണ്ടായിരിക്കും.
അപ്പോൾ അതെന്ത് ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. പ്ലേ ഓർ പോസ് ബട്ടൺ, പ്ലേ ബട്ടൺ തന്നെയാണ് പോസ് ബട്ടണും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ ഉണ്ടാവും നമ്മുടെ ഓഡിയോ നമുക്ക് പ്ലേ ചെയ്യാം, കേട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു ടൈം ലൈൻ കാണാം അല്ലേ. അത് പ്ലേ ചെയ്യുന്നതിനനുസരിച്ച് ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. എത്ര പോർഷൻ പ്ലേ ചെയ്തു എന്നുള്ളത് കാണിക്കാൻ വേണ്ടി അതങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നമുക്ക് അതിൻ്റെ വേറൊരു കുറച്ച് ടൈം കഴിഞ്ഞിട്ടുള്ള ഒരു ഓഡിയോ ആണ് കേൾക്കേണ്ടത്. അതായത് തുടക്കം കേൾക്കേണ്ട ഒരു നടുഭാഗമൊക്കെയാണ്, നമ്മുടെ ഓഡിയോൻ്റെ നടുഭാഗമൊക്കെയാണ് കേൾക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ടൈം ലൈനിൻ്റെ സെൻറ്ററിൽ പോയിട്ടൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കേൾക്കാം. ഓക്കെ, ഇതാണ് ആ ടൈം ലൈന്. അതിൽ പ്ലേ ഓർ പോസ് ബട്ടൺ ഏതാണെന്നുള്ളത് കാണുന്നുണ്ടല്ലോ അല്ലേ. ആ യെല്ലോ കളറിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് പ്ലേ ഓർ പോസ് ബട്ടൺ. ദെൻ ടൈം ലൈൻ കാണുന്നുണ്ട്. അത് നമ്മൾ ഓഡിയോ പ്ലേ ചെയ്യുന്നതിനനുസരിച്ച് ആ ടൈം ലൈൻ ഇങ്ങനെ നീങ്ങി പോവും. അതിനകത്ത് നമുക്ക് ഇനിയിപ്പോൾ സെൻറ്റർ പോർഷനാണ് നമുക്ക് കേൾക്കേണ്ടതെന്നുണ്ടെങ്കിൽ സെൻറ്റർ പോർഷനിൽ വന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ഒരു പോർഷൻ കേൾക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമ്മുടെ ഓഡിയോ ക്ലിപ്പ് നമുക്ക് ഒരു സ്ലൈഡിൻ്റെ ഏതെങ്കിലും ഒരു പോർഷനിലേക്ക് മാറ്റി വെക്കണം, നീക്കി വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ആ ഒരു ഓഡിയോ ഐക്കൺ ഉണ്ടല്ലോ, ആ സിമ്പലിൽ കാണിച്ചിട്ടുള്ള ഒരു ഓഡിയോ ഐക്കൺ, അതാണ് ഓഡിയോ ഐക്കൺ എന്ന് പറയുന്നത്. ആ സ്ക്വയറിനകത്ത് ആ ആരോ മാർക്ക് കാണിച്ചിട്ടില്ലേ ഒരു സിമ്പലിൻ്റെ നേരെ, അതാണ് ഓഡിയോ ഐക്കൺ. ഓക്കെ, അപ്പോൾ ആ ഒരു ഐക്കൺ നമുക്ക് എന്ത് ചെയ്യാം, സ്ലൈഡിലേക്ക് ഏതെങ്കിലും ഒരു സ്ലൈഡിലെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നീക്കി വെക്കണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ആ ഓഡിയോ ഫയൽ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓഡിയോ ഫയൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് കീബോർഡിലെ ബാക്ക് സ്പേസ് അല്ലെങ്കിൽ ഡിലീറ്റ് കീ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഓഡിയോ ഫയൽ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നമുക്ക് നമ്മുടെ ഓഡിയോ ഫയൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് വരുത്തണമെന്നുണ്ടെങ്കിൽ പ്ലേ ബാക്ക് ടാബ് യൂസ് ചെയ്താൽ മതി. പ്ലേ ബാക്ക് ടാബ് യൂസ് ചെയ്താൽ മതി. ഓക്കെ, പ്ലേ ബാക്ക് ടാബിൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്ലൈഡിലേക്ക് ഒരു സോങ് ആഡ് ചെയ്തു, അത് നമുക്ക് ഫുള്ളായിട്ട് ആഡ് ചെയ്യണ്ട, ഒരു കുറച്ച് ഭാഗം ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ സെൻറ്റർ പോർഷൻ മുതൽ ലാസ്റ്റ് പോർഷൻ വരെ മാത്രം നമുക്ക് ആഡ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ട്രിം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മൾ വാട്സപ്പിലൊക്കെ വീഡിയോസൊക്കെ സെൻഡ് ചെയ്യുന്ന സമയത്ത് ഫുള്ളായി അല്ലെങ്കിൽ സ്റ്റാറ്റസിൽ വെക്കുകയാണെങ്കിൽ തന്നെ ഫുൾ പോർഷൻ വരാതെ കുറച്ച് ഭാഗം മാത്രമായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്രോപ്പ് ചെയ്യില്ലേ, വീഡിയോ തന്നെ ക്രോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ട്രിം ചെയ്യാമെന്ന് പറയും. അതുപോലെ നമുക്ക് ഈ ഓഡിയോ സ്ലൈഡിലേക്ക് ഇൻസേർട്ട് ചെയ്യുമ്പോഴും ട്രിം ചെയ്തിട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓഡിയോ ഫയൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് റിബണിലുള്ള പ്ലേ ബാക്ക് ക്ലിക്ക് ചെയ്യുക. ഫോർമാറ്റിൻ്റെ അടുത്തായിട്ടാണ് പ്ലേ ബാക്ക് കാണുക. പ്ലേ ബാക്ക് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രിം ഓഡിയോ എന്ന് പറഞ്ഞൊരു കമാൻഡ് കാണാം. ആ ട്രിം ഓഡിയോ ക്ലിക്ക് ചെയ്യുക. അതിൽ കാണുന്നുണ്ടല്ലോ ട്രിം ഓഡിയോ എന്നുള്ള ഓപ്ഷൻ, ആ ട്രിം ഓഡിയോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഡയലോഗ് ബോക്സ് വരും. ഇതുപോലൊരു ഡയലോഗ് ബോക്സ് വരും. അതിൽ ഗ്രീൻ ഹാൻഡിൽ ഉണ്ടല്ലോ, ലെഫ്റ്റ് സൈഡിലായിട്ട് ഗ്രീൻ ഹാൻഡിൽ കാണുന്നുണ്ടല്ലോ, അത് സ്റ്റാർട്ട് ടൈം കാണിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. റെഡ് ഹാൻഡിൽ എൻഡ് ടൈം കാണിക്കാൻ വേണ്ടിയിട്ടുമാണ്. അതായത് നമ്മൾ ട്രിം ചെയ്യുന്ന പോർഷൻ്റെ സ്റ്റാർട്ടിങ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രീൻ യൂസ് ചെയ്യുന്നത്, എൻഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് റെഡ് കളറും യൂസ് ചെയ്യുന്നത്. ദെൻ അത് കഴിഞ്ഞാൽ ഓക്കെ കൊടുക്കുക. ദെൻ നമുക്ക് നമ്മുടെ ഓഡിയോ ഫയലൊന്ന് പ്രിവ്യൂ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് അതൊന്ന്, അതായത് നമ്മൾ ട്രിം ചെയ്ത പോർഷൻ കറക്റ്റാണോ, ഇത്രയും പോർഷൻ തന്നെയാണോ നമുക്ക് വേണ്ടതെന്നൊന്ന് പ്രിവ്യൂ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ദെൻ അതിനനുസരിച്ച് നമുക്ക് ഇപ്പോൾ അത്രയും പോർഷൻ വേണ്ട, കുറച്ചും കൂടി ഒന്ന് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ആ ഹാൻഡിൽസ് അഡ്ജസ്റ്റ് ചെയ്യാം. റെഡ് ഹാൻഡിലും ഗ്രീൻ ഹാൻഡിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ചാക്കുക. ദെൻ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയാണ് ഇൻസേർട്ടിങ് റെക്കോർഡഡ്